സോഫീസ് കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്ന റെസിപ്പി ചിക്കൻ ചീസ് ബോൾസ് ആണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചിക്കൻ ചീസ് ബോൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 250 ഗ്രാം ചിക്കൻ മിൻസ് ചെയ്തത് ഇടുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 2 കഷ്ണം ഇഞ്ചി, 6 ചെറിയ വെളുത്തുള്ളി അല്ലി, 1 ടീസ്പൂൺ സോയാ സോസ്, പിന്നെ 1 ടീസ്പൂൺ ഒറിഗാനോ, ഇത് ഓപ്ഷനിലാണ്. പിന്നെ 2 സ്ലൈസ് ബ്രെഡ് എല്ലാം കൂടി വെച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുവാണ്. ഇനി കയ്യിൽ സ്വല്പം എണ്ണ തടവി ഇതിന്നൊരു പോർഷൻ എടുത്ത് നമുക്ക് കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതിലേക്ക് 1 ക്യൂബ് മൊസറല്ല ചീസ് വെച്ച് ഒന്ന് ഉരുട്ടി റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ വലിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കുകയോ വലുതാക്കുകയോ ചെയ്യാം കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചീസ് ബോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം.